അടുത്ത് നമ്മൾ പോകുന്നത് സ്റ്റെപ്പിനെയൊക്കെ പുറകെ വെച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനത്തെ ഒരു സംഭവം, ഒരു വണ്ടി അടിപൊളി, ഒന്നും പറയാനില്ല. ഇതെല്ലാം അടുപ്പിച്ചിട്ടുകൊണ്ട് നമുക്കേ കറക്റ്റായിട്ട് കിട്ടാൻ ഇച്ചിരി പാടുണ്ട്. ഇത് അതിൻ്റെ ഒരു സീറ്റ് പുറകിൽ, അത് ഡിക്കി പോലെ, നമ്മൾ ഡിക്കിക്ക് പോലെ ഉപയോഗിക്കുന്ന പോലെ ഡിക്കി തുറന്ന് കഴിയുന്ന സീറ്റ്, ആ ഒരു സെറ്റപ്പിലാണ്. അത്യാവശ്യം ഒരാൾക്കിരിക്കാം ആ ഒരു രീതിയിൽ. അതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുമ്പോഴത്തേക്കും ഇതാണ് അതിൻ്റെ ഇൻറ്റീരിയർ. അടിപൊളി ലോഗോ, ഏതോ ഒരു മാലാഹ പോലത്തെ ഒരു ആള് ഒരു എന്തോ ഒരു ടയർ പിടിച്ചിങ്ങനെ നിൽക്കുന്നതായിട്ടുള്ളൊരു ലോഗോയാണ് ഇതിൻ്റെ. അതിൻ്റെ ഫ്രണ്ട് സൈഡ്. അതിൻ്റെ ഡീറ്റെയിലാണ് എഴുതിയേക്കുന്നത്. 1929 അതിനെ പറ്റി ഡീറ്റെയിൽ ഉണ്ട്. ഒരു വണ്ടിയാണ്. അതിൻ്റെ ഡീറ്റെയിലും മറ്റു കാര്യങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അടിപൊളി കാർ, ഒന്നും പറയാനില്ല. ഇൻറ്റീരിയർ റെഡും വൈറ്റും കൂടെ ചേർന്നാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ബാക്ക് സൈഡാണത്. ഫോർഡിൻ്റെ തന്നെ വേറൊരു വണ്ടി 1949 ബ്ലൂഷ് കളർ. സൈഡിൽ നിന്നുള്ളൊരു വ്യൂ. ഇൻറ്റീരിയറാണ് കേസ് ഇത്. ഇത് 1940 ഒരു ഷെവർലെറ്റിൻ്റെ ഒരു വണ്ടിയാണ്. അതിൻ്റെ ഡീറ്റെയിൽ മറ്റു കാര്യങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ട്. വണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും ഇതാണ്, ഗ്രീൻ കളറാണ് ഈ വണ്ടി വന്നിരിക്കുന്നത്. ഫ്രണ്ട് നല്ല ഹൈറ്റായിട്ടാണ് ഫ്രണ്ട് വന്നിരിക്കുന്നത്. നല്ല വിധം കാര്യങ്ങളും മറ്റ് ഇൻറ്റീരിയർ. പിന്നെ വേറെ വരുന്നത് അതുപോലെ തന്നെ ഒരു രാമവണ്ടി. നല്ല രസമുണ്ട് കാണാൻ, പക്ഷെ നല്ല വലിപ്പമുണ്ട് ഈ വണ്ടികൾക്കല്ല. ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ വരുന്നത് ഈ ഒരു ഇതിലാണ്. ബാക്ക് സൈഡും അതിൻ്റെ ഫ്രണ്ട് സൈഡ് ഇതാണ്. ഇതെന്തോ അവാർഡ് വിന്നിങ് കാറാണ് ഗൈസ്. 1913 സെക്കൻഡ് ആനുവൽ ഹൈ സ്പെയർ വെഹിക്കിൾ ഷോ ബെസ്റ്റ് ഓഫ് ദ ഷോയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടില്ല, അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. 2012 തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. സെക്കൻഡും തേർഡ് പ്രൈസും കിട്ടിയ ഒരു സുന്ദരമാണ് ഈ കിടക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇത് കണ്ടില്ലേ, 1927 ഫോർഡിൻ്റെ തന്നെ ഒരു ബ്യൂട്ടി മോഡൽ. അതിൻ്റെ ഡീറ്റെയിൽ മറ്റും എഴുതിയിട്ടുണ്ട്. സ്റ്റിയറിങ്, പിന്നെ വേറെ ഒരു ഈ വണ്ടിയൊക്കെ കേടായിക്കുന്ന കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന ഒരു വണ്ടി അതിൻ്റെ ഡെമോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു വണ്ടിയാണിത്. ഇൻറ്റീരിയറും കാര്യങ്ങളും. അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. എന്ന് വെച്ചാൽ വണ്ടികളൊക്കെ കേടായി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഈ കെട്ടി വലിച്ചുകൊണ്ട് പോയില്ല, അതിന് വേണ്ടിയിട്ട് ആ ഒരു സർവീസിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത് വെഹിക്കിൾ റിക്കവറി ഓപ്പൺ 7 days. അപ്പോൾ പഴയ വണ്ടിയാണ്. അതിന് വേണ്ടിയിട്ട് 1915 ഒരു വണ്ടിയാണിത്. അതിനുള്ള മിഷനറീസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ഡെമോ ആയിട്ട് അവർ ചെയ്തിരിക്കുന്നത്. ഒരു വണ്ടി ഇങ്ങനെ കെട്ടിച്ച് പൊക്കി വെച്ചേക്കുന്നതായിട്ട്. അതിനൊരു വിൻറ്റേജ് കുട്ടിക്കാറാണ് അവന്മാർ ഉപയോഗിച്ചിരിക്കുന്നത്. അടിപൊളിയാണ്.
കണ്ടില്ലേ. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ അതുപോലെ തന്നെ സർവീസ് സ്റ്റേഷൻ കൊണ്ട് ഒരു വണ്ടി കാണാം. ഓയിൽ പ്രോഡക്റ്റ് മറ്റ് മൊത്തത്തിൽ എഴുതിയിട്ടുണ്ട് ഡീറ്റെയിലുകളെല്ലാം. ഇതും സർവീസും മറ്റ് കാര്യങ്ങൾക്കും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ അവിടെ നിന്ന് നേരെ വരുമ്പോഴത്തേക്കും നമ്മൾ വേറെ കാണുന്നത് അതുപോലെ തന്നെ ഒരു കുട്ടി വണ്ടിയാണ്. ഇത് കണ്ടില്ലേ. പിന്നെ എൻജിൻ്റെ കുറേ പാർട്സൊക്കെ വെച്ചിട്ടുണ്ട്, പഴയ എൻജിനും മറ്റു കാര്യങ്ങളും, അതിൻ്റെ അലോയ്സ് പഴയ വണ്ടികളുടെ. ഇത് 1937 Einstein 7 OPL ഓപ്പൽ എന്ന് എഴുതിയിരിക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ 1970 ജാവയുടെ ഒരു ബൈക്ക് വെച്ചിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ ഇൻറ്റീരിയറാണ്. ഒരു ചേട്ടനവിടെ നിന്ന് കണ്ടില്ലേ, ജാവയുടെ ഒരു ബൈക്കാണത്. അതുപോലെ തന്നെ അത് വേറൊരു ബൈക്ക് 19 ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും പഴയ വണ്ടികളൊക്കെ റിപ്പയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച കുറേ സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇത് കണ്ടില്ലേ, പഴയ കാര്യങ്ങളും ഒരു പഴയ ഗ്യാരേജിലൊക്കെ എല്ലാം നൊസ്റ്റാൾജിക് മൂവിയിലൊക്കെ നമ്മൾ കാണുന്ന ഒരു സംഭവം ഇവിടെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ നമ്മളിനി കാണാൻ പോകുന്ന വേറെ ഒരുത്തനാണിത്. ഇത് നമ്മൾ ഈ സ്പോർട്സ് റാലിക്കൊക്കെ ഉപയോഗിച്ച വണ്ടിയാണിത്. അതിൻ്റെ ഡീറ്റെയിലുകളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട് അവർ. നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്കും ഇതാണ് വണ്ടി. അടിപൊളിയല്ലേ, കിടു. പഴയ റേസിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരുന്നൊരു വാഹനമാണിത്. ഇവിടുന്ന് വരുമ്പോഴത്തേക്കും ഒരു മിലിറ്ററിക്കാരൻ്റെ ഒരു രൂപം കാണാം. പോലീസുകാരനാണ് ഇവിടുത്തെ. പിന്നെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും അതിൽ തന്നെ പഴയ ഡിസ്കുകൾ, കാറുകളുടെ കുറേ ഡീറ്റെയിലും കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ടോയ്സിൻ്റെ ഒരു കളക്ഷൻസ് ഉണ്ട്. അതിൽ തന്നെ നമ്മുടെ ബൈക്കിൻ്റെ വലിയ ടോയ്സുകളുണ്ട്, മെറ്റൽ കൊണ്ട് ഉണ്ടാക്കി തന്നെയാണ് എല്ലാം. പിന്നെ ബൈക്കുകൾ, നമ്പർ പ്ലേറ്റുകളും മറ്റു കാര്യങ്ങളും, ഇതെല്ലാം ടോയ്സുകളാണ്. ഇനിയിപ്പോൾ അടുത്തത് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട് ഈ ഒരു സംഭവം. പിന്നെ അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു വണ്ടിയാണ്. ഇത് 1967 ഒരു വണ്ടിയാണ്. NSU അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ വണ്ടി. കണ്ടില്ലേ, ഒരു കുട്ടി വണ്ടി. ബാക്ക് സൈഡിലായിട്ട് ടെയിൽ ലൈറ്റും കാര്യങ്ങളും ഇങ്ങനെയാണ്. ഇതിന് വന്നാൽ അവിടെ ഒരു എഴുതിയിട്ടുണ്ട്. ഇൻറ്റീരിയർ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ അടുത്തത് 1916 ഒരു വണ്ടിയാണ് കാണുന്നത്. ഒരു കുട്ടി വണ്ടി തന്നെ, അടിപൊളിയല്ലേ. ടയറൊക്കെ ഇച്ചിരി പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്. പുറകിലെ ടയർ കാണാൻ പറ്റുന്നില്ല, അകത്താണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ പുറകിലായിട്ടൊരു പെട്ടി കയറ്റിയിട്ടുണ്ട്. ഇൻറ്റീരിയർ കൊള്ളാം. കുട്ടി സ്റ്റിയറിംഗ് ഒക്കെ ആയിട്ട് അടിപൊളി. അവിടെ നേരെ വരുമ്പോൾ നമ്മുടെ വേറെ ഒരു കുട്ടി വണ്ടി, അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഉണ്ട്. ഇതാണത്. പിന്നെ അടുത്തതായിട്ട് അതുപോലെ തന്നെ വണ്ടിയുടെ ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. അത് നല്ല ക്യൂട്ടാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഒരു ബ്ലൂയിഷ് കളറൊക്കെ ആയിട്ട്, ബ്ലാക്കും. ടയർ കണ്ടില്ലേ, അകത്തേക്കാണ് മറ്റേ ബൈക്കിലെ ടയറും മറ്റും വരുന്നത്. ഗിയർ സിസ്റ്റം, ഗിയറൊന്നും എനിക്ക് കാണാൻ, പെഡലൊക്കെ ഉണ്ട് നമുക്ക്. ഇതാണ് ഗിയർ. ഹാൻഡ് ബ്രേക്ക് ഈ കിടക്കുന്ന താഴത്തേക്ക് ഇട്ടേക്കുന്നത് ആണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എല്ലാം. പിന്നെ വരുമ്പോൾ ഈ സൈഡിൽ കേസ് ഒരു അടിപൊളി ഒരു റെഡും ബ്ലാക്കും ആയിട്ട് 1952 ഒരു ഫീറ്റിൻ്റെ വണ്ടി കിടപ്പുണ്ട്. 500 cc ആണ് വണ്ടി. കണ്ടില്ലേ, അടിപൊളിയല്ലേ. അതിൻ്റെ ഒരു ഇൻറ്റീരിയർ. പിന്നെ വരുമ്പം 1972 ഫീറ്റിൻ്റെ
500 ലിറ്ററിൻ്റെ ഒരു വണ്ടിയാണ്. ഇതൊക്കെ എല്ലാവർക്കും സുപരിചിതമായിട്ട് വണ്ടികളാണ്. മിക്ക ഫിലിംസിലും നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ് ഈ ഒരു വണ്ടി. മുകളിലൊരു സൺറൂഫ് എന്നൊക്കെ പറയുന്ന പോലെ ചെറിയൊരു സംഭവം ഓപ്പൺ ചെയ്യാനുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇൻറ്റീരിയറാണിത്. പിന്നെ വരുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത് ഇത് കണ്ടില്ലേ, ഫിയറ്റിൻ്റെ തന്നെ ഒരു വണ്ടിയാണ്. കുട്ടിവണ്ടി ഫിയറ്റ്, അതിൻ്റെ ഡീറ്റെയിൽ ആണിത്. പിന്നെ അടുത്തത് 1956 ഫീറ്റിൻ്റെ തന്നെ വണ്ടി, അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. അതൊരു ബസ് പോലെ ഇരിക്കുന്നുണ്ട്, സത്യത്തിൽ കുട്ടി ബസ്. ആ ഒരു ഷേപ്പിലാണ് ഈ വണ്ടി ഇരിക്കുന്നത്. അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും ഇതാണ്. കൊള്ളാം. പിന്നെ കയറി വരുമ്പോൾ ഇവിടെ കിടക്കുന്ന വേറൊരു വണ്ടിയാണിത്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. BMW ഒരു വണ്ടിയാണ്. ലോഗോ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡ് കണ്ടോ, ഫ്രണ്ടിലായിട്ട് 2 കമ്പിയൊക്കെ നീട്ടി വെച്ച് ഒരു, എനിക്ക് തോന്നുന്നു ഒരാൾക്കൊക്കെ ഇരിക്കാനുള്ളൊരു സ്പേസേ ഉള്ളൂ. 2 പേർക്ക് വേണേൽ ഇരിക്കാം. അതിൻ്റെ ഇൻറ്റീരിയർ ഈ ഒരു സെറ്റപ്പാണത്. അടിപൊളി. BMW. വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ കണ്ട ഒരു സംഭവം കണ്ടോ, ഫ്രാങ്ക്ടണിൽ ഒരു ബെസ്റ്റ് കാർ അവാർഡ് കിട്ടിയൊരു വില്ലനാണ് ഇരുന്നത്. നമ്മളത് അറിഞ്ഞില്ല. ഈ ഉണ്ണിയുടെ വലിപ്പം അടിപൊളിയാണ് ഇവനെ കാണാൻ. ഞാൻ ഇട്ടിട്ടുണ്ട് അതിൻ്റെ അത്. ഈ വണ്ടിക്കൊരു അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്, ബെസ്റ്റ് കാർ അവാർഡ് 1970. അപ്പോൾ ഇവിടുത്തെ താഴത്തെ ഫ്ലോറിലെ എല്ലാ വണ്ടികളും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് മുകളിലാണ്. താഴെ ഇങ്ങനെ നിരത്തിയിട്ടൊക്കെയാണ്. വണ്ടികൾ ഇഷ്ടമാതിരിയുണ്ട്. എത്രത്തോളം വണ്ടികൾ നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി മുകളിലേക്ക് പോകാം നമുക്ക്. മറ്റു കാര്യങ്ങളും ഇതിലുണ്ട്. ഒരു കൺവേർട്ടബിൾ വണ്ടിയാണ്. അതുപോലെ തന്നെ അടുത്ത വണ്ടി പോർഷയുടെ ഒരു വണ്ടിയാണ് ഈ വരുന്നത്. പോർഷയുടെ പഴയ ഒരു വണ്ടി. പോർഷയുടെ എല്ലാ വണ്ടികളും ഏകദേശം ഇപ്പോഴും ഈ ഒരു മോഡലാണ് ചില സ്പോർട്സ് കാറൊക്കെ വരുന്നത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ സുപരിചിതമായിട്ട് അതിൻ്റെ ബാക്ക് സൈഡും ഒക്കെ കണ്ടില്ലേ, ഈ ഒരു ലുക്കിലാണ്. പക്ഷേ ഇത് അങ്ങോട്ടൊരു മാറിയൊരു വണ്ടി കിടപ്പുണ്ട്. അത് മെസററ്റിയുടെ വണ്ടിയാണ്. കണ്ടില്ലേ, അതിൻ്റെ ഡീറ്റെയിലും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ബാക്ക് സൈഡ് ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് ഇതാണ്. ഇൻറ്റീരിയർ ഇത് അതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാലുള്ള ഒരു വ്യൂ ആണ് കേസ്. ഈ വണ്ടികളിലെല്ലാം വണ്ടികളെല്ലാം നിരത്തിയിട്ടേവാ. അടിപൊളി. ഈ വണ്ടികൾ രണ്ടും നമ്മളിപ്പോൾ കാണിച്ചതാണ്. അടുത്തത് വേറൊരു വാഹനം. അതിൻ്റെ ഡീറ്റെയിലും മറ്റു കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽ ഉണ്ട്. അതാണ് ഈ ഒരു കണ്ടോ ഈ കാണുന്നത്. പിന്നെ അടുത്തത് ഓഡിയുടെ ഒരു സിമ്പിൾ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലായിട്ട്. ഓഡിയുടെ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളുമുണ്ട്. ഇതാണ്. അതിൻ്റെ അടുത്ത് വേറൊരു സ്കൂട്ടർ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. സീറ്റുകളും കാര്യങ്ങളും. പിന്നെ ഒരു യെല്ലോ കാർ കിടപ്പുണ്ട്. അടിപൊളി, നല്ല കളറ്. പിന്നെ അവിടെ കണ്ട പോലെ തന്നെ അതിൻ്റെ ബോണറ്റ് തുറന്ന് വെച്ചിട്ടുണ്ട്.
ഇതാണ് ആ വണ്ടിയുടെ ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കും ബോണറ്റ് തുറന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ബോണറ്റ്. ഇത് എൻജിൻ്റെ ഭാഗങ്ങളും മറ്റും അടിപൊളി, എന്ത് ക്ലീനായിട്ട് കിടക്കുന്നതല്ലേ. പിന്നെ വേറെ ഒരു വണ്ടിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ 1939 വണ്ടിയാണിത്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും. പിന്നെ ഈ കാണുന്നത് പഴയ ബൈക്കുണ്ട്, സൈക്കിളുകളുണ്ട്, കേട്ടല്ലേ. ബൈക്കുകൾ നല്ല ഭംഗിയുള്ള ബൈക്കുകളാണ്. അങ്ങനെ ഒരു കളക്ഷൻസ് ഇവിടെ. പിന്നെ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ കാണുന്നത് 1915 ഒരു വണ്ടിയാണ്. അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. ഇതാണ് വണ്ടി. ഇത് വേറെ, ഇതിൻ്റെ ഡീറ്റെയിൽ 1950 അൺസ്റ്റിൻഡ് വണ്ടിയുടെ ഡീറ്റെയിൽ എല്ലാം കൊണ്ട് ഗുഡ്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളൊരു കുട്ടി വണ്ടിയാണ് കാണുന്നത്, പിള്ളേർക്കുള്ള ടോയ് കാർ പോലെ. ഇതും മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അടിപൊളി വണ്ടി. (1957) ഫോർഡിൻ്റെ ഒരു വണ്ടിയാണത്. ഇതടുത്തത് 1917 GT കൂപ്പെ ഫോർഡ് ക്യാപ്രി. അതാണ് ഈ വണ്ടി. നമ്മുടെ ഒരു കോൺട്രാസ്റ്റൊക്കെ ഒരു ചെറിയ ലുക്കുണ്ട് ഇൻറ്റീരിയർ. പിന്നെ വരുമ്പോഴത്തേക്കും കാണുന്നത് അടുത്തതായിട്ട് ഈ ഒരു വണ്ടിയാണ്. അതിൻ്റെ ഡീറ്റെയിൽ ഫോർഡിൻ്റെ തന്നെയാണ് വണ്ടി. മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഞാൻ കണ്ട ഫോർഡിൻ്റെ വണ്ടികളാണ് ഇവിടെ. പിന്നെ അടുത്ത ഒരെണ്ണമുണ്ട് 1950 അതിൻ്റെ ഡീറ്റെയിലും മറ്റും അവത്തിൽ എഴുതിയിരിക്കുന്ന. നല്ല രസമുണ്ട്, പിങ്കും വൈറ്റും കൂടെ ചേർന്ന്. പഴയ ലേഡി യൂസേഴ്സിനൊക്കെ ഇതൊക്കെ ഉണ്ടോ. ഒരു സീറ്റ്, പഴയ ഒരു കുട്ടി സീറ്റ് ബെൽറ്റ്. ഇതാണ് ചൈൽഡ് സീറ്റാണത്. അടിപൊളിയല്ലേ. പണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പ് അവരത് ഉപയോഗിച്ചിരുന്നു എന്നതാണ്. പിള്ളേരുടെ സേഫ്റ്റിക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ചൈൽഡ് സീറ്റ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉപയോഗിക്കാറില്ല. പക്ഷെ ഇവിടെ അതൊരു മസ്റ്റാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ പിള്ളേരുടെ സേഫ്റ്റിക്കും മറ്റു കാര്യങ്ങൾക്കും അത് ഭയങ്കര ഉപയോഗപ്രദമാണ്. സീറ്റ് ബെൽറ്റ് എപ്പോഴും ഒരു ചൈൽഡ് സീറ്റ് ഉണ്ടായിരിക്കണം. ഇച്ചിരി വലുതാവുന്നിടം വരെയും കുട്ടികൾ. വണ്ടിയുടെ ഡീറ്റെയിൽ ആണിത്. ഇത് വേറെ ഒരു വണ്ടിയാണ്, അതിൻ്റെ ഡീറ്റെയിലുണ്ട്. 1965 വേറെ ഒരെണ്ണം. ഇവിടെ നോക്കി വേറൊരു എൻജിൻ നമുക്ക് കാണാം. ചില്ലിനകത്തിട്ട് നല്ല അടിപൊളിയായിട്ട്. ഇത് കണ്ടില്ല, വേറെ ഒരു എൻജിൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തെ പിസ്റ്റണിൻ്റെ കാര്യങ്ങളും മറ്റ് അതിൻ്റെ ഫങ്ഷൻസും ഒക്കെ കാണിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു എൻജിൻ്റെ ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ വേറെ ഒരു പാർട്സ് ഉണ്ട്. അടിപൊളി. അതിനൊരു കുട്ടി മാതൃക ഉണ്ടാക്കിയാണ് ഒരു എൻജിൻ്റെ ഫാനും. ഇത് കണ്ടോ, ഇതിൽ കട്ട് ചെയ്തിട്ടുണ്ട് കുറേ പാർട്സൊക്കെ. ഇപ്പം ഓയിൽ വരുന്ന ഇതും അങ്ങനത്തെ ഒരു രീതിയിലാണ് ഈ ഒരു ഇത് ചെയ്തിരിക്കുന്നത്. 6 സിലിണ്ടർ. അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം എഴുതിയിട്ടുണ്ട് ആ എൻജിൻ്റെ. പിന്നെ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ കാണുന്നൊരു വണ്ടി 1937 റെൻ്റ് കാർ ലിമിറ്റഡ് എന്നുള്ള എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ വായിക്കുന്നില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് പോസ് ചെയ്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ വേറെ അടുത്ത വണ്ടി, ഇത് വേറെ ഒരെണ്ണം. അപ്പം ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാറുകളുടെ ഒരു കളക്ഷൻ എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു മോളിത്തെ നിലയിൽ കാണുന്ന വണ്ടികളുടെ ഒരു ഷെയറിനാണ്, അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ താഴെ നിന്ന് വന്നപ്പോഴത്തേക്കും നമ്മൾ കണ്ട വണ്ടികളാണിത്. കണ്ടില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടത് ദയാ കാണുന്ന റെഡ് വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതും ദാ സംഭവം ദിവന്, ഇതൊക്കെ ഒന്നും പറയാനില്ല, അടിപൊളി വണ്ടികളാണ്. ഈ കാണുന്ന വണ്ടി അവാർഡ് വിന്നിങ് ആണ്. സുന്ദര കുട്ടപ്പനെ കണ്ട റെഡ് കളർ
എല്ലാം ഒന്നൊന്നിനും മെച്ചമാണ്. ഒരുമാതിരിപ്പെട്ട വണ്ടികളെല്ലാം അടിപൊളിയായിട്ട് ഒരു ഇത് ചെയ്തിട്ടുണ്ട്, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വണ്ടി എല്ലാം റീസ്റ്റോർ ചെയ്ത് പഴയ വണ്ടികളെ സെറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെയൊരു മ്യൂസിയം വളരെ യൂസ്ഫുള്ളാണ്. ഹാമിൽട്ടണിൽ വരുന്ന വണ്ടിപ്രേമികൾക്കല്ല വണ്ടികൾ ഇഷ്ടപ്പെടുന്നവർക്കും ഒരുമാതിരി വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെടാതെ പോയി അതില്ല, അത്രയും കളക്ഷൻസ് ഉണ്ട്. 20 രൂപയാണ് ടിക്കറ്റിൻ്റെ വില. എനിവേ അതൊരു ഒത്തിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരാൾക്ക് $20. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ കാറുകളുടെ കളക്ഷൻസ്. ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞു. നല്ല രസമുണ്ട് കേട്ടോ എല്ലാം കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പോരാനേ തോന്നുന്നില്ല, അത്ര നല്ല എന്താ പറയുക അടിപൊളി കാറുകളാണ് ഇവിടെ എല്ലാം കിടക്കുന്നത്. അപ്പം ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് പയ്യെ നമ്മൾ പോവാണ്. അപ്പം എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ ചെയ്യണം. എന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേഞ്ചസ് വരുത്താൻ പറ്റത്തുള്ളൂ. ആൾക്കാർ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഇതിനകത്തുനിന്ന്. ഓക്കെ, അപ്പം ശരി എന്നാൽ തന്നെ ബൈ.